നമസ്കാരം. ബൈബിൾ പഴയ നിയമത്തിൽ നാം കണ്ടുമുട്ടുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവായ ദാവീദിന് ഒന്നിലധികം ഭാര്യമാരും അവയിലൊക്കെ പുത്രന്മാരും ഉണ്ടായിരുന്നെങ്കിലും അടുത്ത രാജാവാകാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് കൂട്ടത്തിൽ ഇളയവനായ സോളമനെയാണ്. അങ്ങനെ ബാലനായ സോളമൻ രാജാവാകുമ്പോൾ സോളമൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, കേവലം ഒരു ബാലനായ എനിക്ക് കാര്യജ്ഞാനമോ വലിയ കാര്യപ്രാപ്തിയോ ഒന്നുമില്ല, എങ്കിലും അങ്ങയുടെ ജനത്തെ നയിക്കുവാൻ വേണ്ടി തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേകം, നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള വിവേകം എനിക്ക് നൽകണമേ. സോളമൻ്റെ പ്രാർത്ഥനയിൽ ദൈവം സംപ്രീതനായി അവിടുന്ന് മറുപടി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ശത്രുക്കളുടെ പതനമോ സമ്പത്തോ ഒന്നും ആഗ്രഹിക്കാതെ നീ നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള വിവേകം ആഗ്രഹിച്ചതുകൊണ്ട് ഞാൻ നിനക്ക് ആ വരം തരുന്നു, അതോടൊപ്പം മറ്റുള്ള വരങ്ങളും അനുഗ്രഹങ്ങളും നിനക്ക് ലഭിക്കും. അങ്ങനെ സോളമൻ രാജാവിൻ്റെ ഭരണകാലം ഇസ്രായേലിൻ്റെ സുവർണകാലമായി തീർന്നത് സ്വാഭാവികമെന്ന് തന്നെ പറയാം. പ്രിയമുള്ളവരെ, കേവലം ഒരു ബാലനായ സോളമൻ ദൈവത്തോട് ആവശ്യപ്പെട്ടത് നന്മ തിന്മകളെ, തെറ്റിനെ ശരിയെയും വിവേചിച്ചറിയാനുള്ള വിവേകം എന്ന വരത്തിനു വേണ്ടിയിട്ടാണ്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഏത് പ്രായക്കാർക്കും ഈ വിവേകം ആവശ്യമാണ്. എത്ര വലിയ പരീക്ഷകൾ പാസ്സായാലും, അത് IAS റാങ്കോടെ പാസ്സായാലും മന്ത്രി പദത്തിലെത്തിയാലുമൊക്കെ തെറ്റിനെയും ശരിയെയും തിരിച്ചറിയാനുള്ള വിവേകമില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മുടെ കൺമുൻപിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. വിവേകമുള്ള കുടുംബനാഥനുണ്ടെങ്കിൽ കുടുംബം വളരും. വിവേകമുള്ള അമ്മ വളർത്തുമ്പോൾ മക്കൾ മിടുക്കരാകുന്നു. അധ്യാപകർ വിവേകമതികളാകുമ്പോൾ അവരുടെ ശിഷ്യന്മാർ ഒത്തിരിയേറെ ഉയരങ്ങളിലെത്തുന്നു, അല്ലെങ്കിൽ അവർ വെറും അധ്യാപക തൊഴിലാളികളായി അധപതിച്ചേക്കാം. വിവേകമുള്ളവർ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് വരുമ്പോൾ ആ സ്ഥാപനങ്ങൾ ഒന്നിനൊന്ന് ഉയരങ്ങളിലേക്ക് കുതിക്കും. രാഷ്ട്രീയ നേതാക്കൾക്ക് വിവേകമുണ്ടാകുമ്പോൾ നാട് സ്വർഗതുല്യമാകും, അല്ലെങ്കിൽ നരകതുല്യവുമാകും. എങ്കിൽ പിന്നെ വിവേകം എന്ന ഗുണം മറ്റെന്തിനേക്കാളും ഏറെ മതിക്കപ്പെടേണ്ടതല്ലേ? അങ്ങനെ ഒരു ഗുണത്തിന് വേണ്ടി, അങ്ങനെ ഒരു നന്മയ്ക്ക് വേണ്ടി നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം.